വെൽക്കം ഓൾ ടു നാനോ കിച്ചൻ. എൻ്റെ കഴിഞ്ഞ വീഡിയോസിന് എനിക്ക് വളരെ നല്ല പ്രതികരണമാണ് കിട്ടിയത്. എല്ലാവർക്കും ഫീഡ്ബാക്ക്സ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അന്ന് ഇട്ട കിച്ചൺ മെഷീൻ്റെ ഒരു രണ്ടാമത്തെ പാർട്ട് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ. സോ വീഡിയോയിലേക്ക് കിടക്കാം. ഹായ്, ഞാനിന്ന് മീറ്റ് ഗ്രൈൻഡർ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അന്നത്തെ കിച്ചൺ മെഷീനിൽ ഞാനന്ന് പറഞ്ഞിരുന്നു പഠിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന്. സോ ഇന്ന് ഞാനത് കാണിക്കാം. ഈ ആക്സസറീസ് ഞാൻ അന്ന് കാണിച്ചിരുന്നു. ഇതൊക്കെയാണ് മീറ്റ് ഗ്രൈൻഡറിൻ്റെ ഇതായിട്ട് വരുന്നത്. ഇതൊരു പ്ലേറ്റും പിന്നെ ഇതൊരു പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുമാണ്. സോ നമുക്ക് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതാണ് നമ്മുടെ മെയിൻ ഫുഡ് ഗ്രൈൻഡർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് ഇത് ഇൻസേർട്ട് ചെയ്യണം. ഈ സ്ക്രൂ ജസ്റ്റ് വെച്ചാൽ മതി. വെച്ചിട്ട് ഇങ്ങനെ തിരിയുന്നില്ലേന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ കട്ടർ. ഇതാണ് കട്ടർ. ഇതിന് രണ്ട് സൈഡ് ഉണ്ട്. ഇതിലിപ്പോൾ ഒരു ബ്ലേഡ് കണ്ടോ വരുന്നത് പുറത്തേക്ക് ആക്കിയിട്ട് വേണം കട്ട് വെക്കാൻ. സോ ഇതിനെ നെക്സ്റ്റ് ഫിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ ഇത് രണ്ടും അതിൻ്റെ രണ്ട് സ്ക്രീനാന്ന് പറയാം. അതായത് രണ്ട് സൈസസിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനാണ്. സ്മോളും ഉണ്ട്, കുറച്ച് ബിഗും ഉണ്ട്. അപ്പം ഞാൻ തൽക്കാലം ഒരു ഈ സൈസ് മതി എനിക്ക്. ഓക്കെ, ഇത് ട്രൈ ചെയ്യാം. ഇത് നമ്മൾ ഇവിടെ കണ്ടു ഇതിലേക്ക് ഇത് ഫിക്സ് ആവണം. നിങ്ങൾ ഒന്ന് തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയും. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഈ വിങ് നട്ട് എന്ന് പറയുന്നത് ഇത് അതിൽ ഫിറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് കണ്ടോ തിരിയണം. ഓക്കെ, ഒന്ന് ലൂസായിട്ട് മതി. നമ്മുടെ ഈ സംഭവം വെച്ചു. ഇതിപ്പോൾ ആവശ്യമില്ല, വേറെ ഏതെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനെ ഈ മെഷീനിലേക്ക് ഫിറ്റ് ചെയ്യണം. അത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ഈ ഫുഡ് ഗ്രൈൻഡറിൻ്റെ ഈ അറ്റാച്ച്മെൻറ്റ് നമ്മൾ ഇതിൽ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക. അവിടെ രണ്ട് സ്ലോട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, രണ്ട് സ്ലോട്ട്സ്. അതിലേക്ക് ആദ്യം ഇൻസേർട്ട് ചെയ്യണം. എന്നിട്ട് പതുക്കെ തിരിക്കണം. കുറച്ച് ഹാർഡായിട്ട് തന്നെ തിരിക്കണം. എന്നാൽ അതിന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം നിൽക്കാൻ. എന്നാലും നമുക്ക് അതിൻ്റെ മുകളിൽ ആ സേഫ് പ്ലേറ്റും വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഞാനിവിടെ ചിക്കനാണ് ഗ്രൈൻഡ് ചെയ്യാൻ പോണത്. ചിക്കൻ്റെ ബ്രസ്റ്റാണ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഒരു ബൗൾ താഴെ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഗ്രൈൻഡ് ചെയ്തിട്ട് അതിനെ എടുക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നത് ചിക്കൻ്റെ ബ്രസ്റ്റാണ്. ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആ പുഷർ കൊണ്ട് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി, ഓൺ ആക്കിയിട്ട്. സോ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ എൻ്റെ കൈ വരുന്നുണ്ട് ക്യാമറയുടെ മുന്നിൽ. ഞാൻ ഒരു ചിക്കൻ പീസ് ഇടുമ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ജസ്റ്റ് ഓണാക്കി കൊടുക്കുക. ഹൈലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നല്ല ഗ്രൈൻഡായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, അത് വളരെ സോഫ്റ്റായിട്ട് അത് നന്നായിട്ടാണ് ഗ്രൈൻഡായിട്ട് വരിക. നമുക്ക് മട്ടൺ അങ്ങനെ എല്ലാ മീറ്റും യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് എല്ലാം ചിക്കനൊക്കെ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ ഇത് ഹെൽപ്ഫുള്ളാണ്. അതേപോലെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മീറ്റ് ഗ്രൈൻഡർ എന്നാണ് പറഞ്ഞിരുന്നത്. ആക്ച്വലി ഇത് മീറ്റ് മാത്രമല്ല ഗ്രൈൻഡ് ചെയ്യാം, നമുക്ക് നട്ട്സും ഒക്കെ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റും. സോ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ വേറെ കുറച്ചും കൂടി ചെറിയ സ്ക്രീൻ അറ്റാച്ച്മെൻ്റ് ഇട്ടു. കുറച്ച് ബദാം നട്ട്സ് ഞാനൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും ഇതിനെ മൾട്ടി ഫുഡ് ഗ്രൈൻഡർ എന്നാണ് പറയുന്നത്. മീറ്റ് ഗ്രൈൻഡർ അല്ല, മൾട്ടി ഫുഡ് ഗ്രൈൻഡർ. നമുക്ക് പലതും ഇതിൽ ചെറുതാക്കിയിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ വെജിറ്റബിൾസ്, ക്യാരറ്റ് ഒക്കെ പറ്റും. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിലിപ്പോൾ ബദാമും ഒക്കെ നട്ട്സൊക്കെ നമ്മൾ നല്ല പോലെ നമുക്കത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വളരെ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ മിക്സിയിലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് നല്ല പൗഡർ ആവില്ലേ, അത്ര പൗഡറല്ല. ഇത് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത് ഗ്രൈൻഡ് ആയിരിക്കുന്ന ഈ ആൽമണ്ട് പൗഡർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അതും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതെല്ലാം ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. സോ നല്ലൊരു അറ്റാച്ച്മെൻ്റ് തന്നെയാണിത്. സോ ഇങ്ങനെ ഈ രീതിയിലൊക്കെയാണ് നമുക്ക് ഈ മൾട്ടി ഫുഡ് ഗ്രൈൻഡർ
യൂസ് ചെയ്യാൻ പറ്റും. ചിക്കൻ, മട്ടൺ, അങ്ങനത്തെ മീറ്റ്സൊക്കെ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നട്ട്സ്, വെജിറ്റബിൾസ്, ഇതെല്ലാം നമുക്കിതിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് കുക്കി ഉണ്ടാക്കാനാണ് യൂസ് ചെയ്തത്. സോ കുക്കി ഉണ്ടാക്കാനും അതുപോലെ കേക്ക് തന്നെ ഉണ്ടാക്കാനും ഒക്കെ നമുക്കിത് ഹെൽപ്ഫുള്ളാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീഡിയോ. അണ്ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ.